ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഞങ്ങളുടെ നോമ്പുതുറ വിഭവങ്ങളാണ്. കുറേ സാധനങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാഹ്. ടാങ്കിൻ്റെ ഓറഞ്ച് ഫ്ലേവറിലുള്ള വെള്ളമുണ്ട്, പിന്നെ സമൂസ, തണ്ണിമത്തൻ, തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയും പത്തിരിയും, അതിൻ്റെ കൂടെ കട്ടൻ ചായ ഉണ്ട്. അപ്പം ഇന്നത്തെ നോമ്പുതുറ വിഭവങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും കാണുന്നവരെല്ലാവരും ഈ ചാനലൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.